ഹായ് കൂട്ടുകാരെ, ചിന്നൂസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ രാവിലെ എടുത്ത വീഡിയോ കേട്ടോ. നമ്മൾ പാലക്കാട് വീട്ടിൽ നിന്ന് നമ്മൾ താമസിക്കുന്ന വീട്ടിലോട്ട് വരുന്ന ദിവസം എടുത്തതായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ തേങ്ങാ ചട്നിയും ഇടിയപ്പമൊക്കെയാണ് ഉണ്ടാക്കിയത്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാം പാക്ക് ചെയ്തിട്ടൊക്കെ ഇറങ്ങിയിട്ടോ. കുറേ ദൂരം എത്തിയപ്പോൾ നമ്മൾ ഉച്ചയൂണിൻ്റെ സമയപ്പോൾ നമ്മൾ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു കേട്ടോ. സാധാ ഊണാണ് പറഞ്ഞത്. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് ഏട്ടൻ്റെ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ചിന്നിക്കുട്ടിയും പിള്ളേരൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുക കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നു. കുതിരാൻ്റെ അവിടെ എത്തിയപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലെത്തി കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുൾ മെയിൻ ഓഫ് ചെയ്തിട്ടാണ് പോയത്. പിന്നെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അടുക്കിൽ തുടക്കലെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് മുരിങ്ങക്കായും മാങ്ങയും ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കിയിട്ട് താളിച്ചൊക്കെ ഇടുകയാണ്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേട്ടോ ചക്കക്കുരുവൊക്കെ. മാങ്ങയും ചക്കക്കുരുവൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു സിമ്പിൾ കറി ഉണ്ടായിരുന്നു. ചെമ്മീനും കൂടി ഇട്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് ഉണ്ടായിരുന്നില്ല, അത് കാരണം അത് ഇട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് ചീര അവിടെ നിന്ന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ചീരത്തോരനും ഉണ്ടാക്കി. അങ്ങനെ വൈകുന്നേരത്തേക്ക് ചീരത്തോരനും മുട്ട പൊരിച്ചതും കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അത്താഴമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.